നമസ്കാരം, കർമാനൂസിലേക്ക് സ്വാഗതം. ജനപിന്തുണ അത്യാവശ്യമായ ഒരു വാർത്തയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മെഡിക്കൽ ലാബുകാരും ഡോക്ടർമാരും, അതായത് കൊച്ചിയിലെ പ്രമുഖ സ്ഥാപനമായ ഹൈടെക് എന്ന സ്ഥാപനം, ഇല്ലാത്ത ട്യൂമർ അടിച്ചേൽപ്പിച്ച എറണാകുളത്തെ വിഷ്ണുപ്രിയയ്ക്കും കുടുംബത്തിന് ഇപ്പോൾ ജീവന് ഭീഷണി വന്നിരിക്കുന്നു. ആരും മറന്നു കാണില്ല കർമാന്യൂസ് ഇവരുടെ രണ്ട് വാർത്തകൾ. കുറച്ച് നാളുകൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു 20 ലക്ഷത്തിലധികം പേരാണ് ഈ വാർത്ത ഏറ്റെടുത്തത്. മെഡിക്കൽ മാഫിയകളുടെ രോഗനിർണയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരികയായിരുന്നു വിഷ്ണുപ്രിയ ചെയ്ത തെറ്റ്. കൊച്ചിയിലെ ഹൈടെക് ലാബിലായിരുന്നു ഇതെല്ലാം നടന്നത്. എന്നാൽ ഇന്ന് ഈ യുവതിക്കെതിരെ നിരന്തരം ഭീഷണിയാണ് വരുന്നത്. ഇത് ജനങ്ങൾ ഏറ്റെടുക്കണം, വധിക്കുമെന്ന് പറഞ്ഞ യുവതിക്കെതിരെ ഫോൺ കോളുകൾ വരുന്നു. മാത്രമല്ല അപകടത്തിൽപ്പെടുത്തുമെന്ന രീതിയിൽ യുവതി എവിടെ പോയാലും പലരും പിന്തുടരുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, മനുഷ്യരെ കൊല്ലുന്ന, അപകടത്തിൽ കൊന്ന വൃക്കയും അവയവുമൊക്കെ തട്ടിയെടുക്കുന്ന മാഫിയകളെ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇല്ലാത്ത രോഗത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യനെ ചികിത്സിച്ച് പണം തട്ടുന്ന ആരോഗ്യ മേഖലയിലെ തട്ടിപ്പ്. സ്വന്തം ശരീരത്തിൽ പണത്തിനായി ഹൈടെക് എന്ന കൊച്ചിയിലെ സ്ഥാപനം നടത്തിയ തട്ടിപ്പ് പുറത്തുവിട്ട വിഷ്ണുപ്രിയയ്ക്കും കുടുംബത്തിനും ഇപ്പോൾ ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. സ്വകാര്യ ലാബുടമ ഹൈടെക് മുതലാളി നടത്തിയ തട്ടിപ്പ് തുറന്നു കാട്ടിയ വിഷ്ണുപ്രിയയ്ക്ക് ഇതാണോ അവസ്ഥ എന്നത് നമ്മൾ ചിന്തിക്കണം. ജനങ്ങൾ ഇതിൽ പ്രതികരിക്കണം. ഹൈടെക് ലാബിനെ കുറിച്ച് കർമാന്യൂസിൽ വീണ്ടും തെളിവുകളുടെ ചാകരയാണ് വരുന്നത്. ഒരു വിഷ്ണുപ്രിയയെ മാത്രമല്ല, നിരവധി പേരെ ഹൈടെക് എന്ന സ്ഥാപനം പറ്റിച്ചും ടാക്സ് വെട്ടിച്ചത് അടക്കമുള്ള കള്ളത്തരങ്ങൾ ഹൈടെക്കിലെ ജീവനക്കാർ തന്നെ തുറന്നു വെളിപ്പെടുത്തുന്നത് കർമ്മയുടെ കൈവശമുണ്ട്. ഉടനെ തന്നെ അത് കർമ്മ എല്ലാവർക്കും മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. വളരെ ഏറെ ഇരകളാണ് കർമ്മയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറയുടെ മുന്നിൽ വരാൻ പലർക്കും പേടിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലരും വോയിസ് മാത്രം തരുന്നു. പക്ഷേ ഈ ഇരകളെല്ലാം പറയുന്നത് അവർ എപ്പോൾ കോടതിയിൽ കേസിന് പോയാലും ഈ വോയിസുകളുടെ ഉടമകളായി തങ്ങൾ കോടതിയിൽ ഹാജരാകാൻ തയ്യാറാണ് എന്ന് തന്നെയാണ്. ഏതായാലും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ പാതിരാത്രി ആളെ കൊല്ലാൻ ഗുണ്ടകളെ അയക്കുന്നതാണോ സത്യം തുറന്നു പറഞ്ഞതിന്റെ പ്രതികാരം? മെഡിക്കൽ മാഫിയ ഇതല്ല, ഇതിൽ അപ്പുറവും ചെയ്യുമെന്നുള്ളത് അറിയാം. അത്ര അധോലോകമാണ് മെഡിക്കൽ രംഗത്ത് നടക്കുന്നത്. എല്ലാവരും ഇത് ശ്രദ്ധിക്കുക, ഒപ്പം നിൽക്കുക, പ്രതികരിക്കാൻ കൂട്ടായി ഒത്തുചേർന്ന് നിൽക്കുക. കാരണം മരുന്ന് രോഗിക്കാണ്, രോഗം ഇല്ലാത്തവർക്ക് മരുന്ന് നൽകുന്ന മഹാക്രൂരതയ്ക്കെതിരെ നമ്മൾ ശബ്ദം ഉയർത്തുക തന്നെ വേണം. എറണാകുളത്തെ ഹൈടെക് ലാബിലെ തെറ്റായ രോഗനിർണയത്തിനെതിരെ പ്രതികരിച്ച വിഷ്ണുപ്രിയയെ ആക്രമിക്കാൻ രാത്രി ഗുണ്ടകളെ അയച്ചത് ന്യായമാണോ എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിയുക. രാത്രി ഭീഷണിപ്പെടുത്തിയാലും പരാതിയും കേസും പ്രതികരണവും ഇല്ലാതാകുമെന്ന് കരുതിയാണോ ഇത്തരത്തിലുള്ള മുതലാളിമാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഇത് അർദ്ധരാത്രിയുള്ള ഗുണ്ടകളുടെ വിളയാട്ടം പങ്കുവച്ച് ഭീതിയോടെ വിഷ്ണുപ്രിയയും ഭർത്താവും ലൈവിൽ വന്ന വീഡിയോ എല്ലാവരും കാണുക. ഇപ്പൊ രാത്രി 1:30 ആയിട്ടുണ്ട്. 1:30 കഴിഞ്ഞു, 2 മണിയാകാറായി. ഒരു 1:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾ കരുതി തന്നെയാണ് ഇരിക്കുന്നത്. കാരണം നമുക്ക് പല രീതിയിലും ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കരുതി തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ 1:30 ആയപ്പോഴത്തേക്കും ഒരു കാറ് വന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് പാർക്ക് ചെയ്തപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു, വന്ന് പാർക്ക് ചെയ്തപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അപ്പോൾ തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്കും അതൊരു BMW ആണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സെഡാനാകും, നമ്മുടെ മതിലിനേക്കാളും പൊക്കം കുറവാണ്. അപ്പോൾ സെഡാനായ കാരണം നമുക്ക് നമ്പർ കാണാൻ പറ്റിയില്ല. നമ്മൾ ഇറങ്ങി വന്നു, അവരെ കണ്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് തന്നെ ഒരു കാര്യം, അതായത് ഈ ഒരു പൊസിഷനിലാണ് വണ്ടി കിടക്കുന്നത്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഈ ബാക്കി കാണുന്നതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. ഇതൊരു ഒരു നാല് വഴികൾ ഇങ്ങനെ ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നാല് വഴികൾ ഒന്നിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മുടെ വീടിൻ്റെ മതിലിനോട് ചേർന്ന് റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ വേറെ വീടുകളില്ല. ഇവിടെ ഇങ്ങനെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് നിൽക്കുന്ന സ്ഥലത്തായിട്ടാണ് ഇവിടെ ഇങ്ങനെ വണ്ടി കിടക്കുന്നത്. നമ്മുടെ മതിലിനോട് ചേർന്ന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കാണ്. ഞങ്ങളെ കാണാൻ ആരും വന്നാലും ഞങ്ങളെ വിളിച്ചിട്ട് റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരും ഈ രാത്രി വരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ബാക്കി എല്ലാ വീട്ടുകാരും നല്ല ഉറക്കമാണ്. ഒരു മനുഷ്യൻ പോലും പുറത്തിറങ്ങി നിൽക്കുകയോ ആരും ആരെയും വെയിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഈ വന്ന ആൾക്കാരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല, പുറത്തോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. പക്ഷെ വണ്ടി വന്ന് പാർക്ക് ചെയ്ത് ഒരു മിനിറ്റ് എടുത്താണല്ലേ, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഞങ്ങൾ വീട് തുറന്ന് പുറത്തിറങ്ങി. ഞങ്ങൾ വന്നു കണ്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഈ വഴിയിൽ ഇപ്പം നിങ്ങൾക്കറിയാം ഇതൊരു ഹൗസിംഗ് കോളനിയാണ്. അല്ലാണ്ട് വേറെ ഞങ്ങളുടെ ഒരു വഴി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണിത്. അല്ലാണ്ട് ഒരു ഹൗസിംഗ് കോളനിയാണ്.
ഇവിടെ ചെന്റ് ചെയ്യുന്ന വഴിയാണ്. ഇവിടുന്ന് നമുക്ക് എങ്ങോട്ട് ഇനിയിപ്പോ തിരിഞ്ഞു പോകാൻ പറ്റത്തില്ല. വന്ന വഴി കൂടെ ഇപ്പൊ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങോട്ട് റൂട്ട് തിരിഞ്ഞു പോകാം, അതേ ചെയ്യാൻ പറ്റുള്ളൂ. ആരും കാണാനുമില്ല, ആരും ഇറങ്ങി വരുന്നില്ല, ഒന്നുമില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മൂന്നാല് ഓണം അടിച്ചിട്ട് ചീറി പാഞ്ഞൊരു പോക്ക്. ഞങ്ങളപ്പോ തന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, അവർക്കൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു ഇഷ്യൂ അറിയാം, എല്ലാവരും അറിഞ്ഞ കാരണം അവർക്ക് പറഞ്ഞപ്പോ തന്നെ ഞങ്ങളെ അവർക്ക് മനസ്സിലായി. ഇപ്പൊ പറഞ്ഞു സാരമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, കിടന്നുറങ്ങിക്കോ, കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, ഞങ്ങൾ പെട്രോളിങ് ഈ ഏരിയയിലേക്ക് ശക്തമാക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്നാൽ ശരി ഓക്കെ ഉറങ്ങാം എന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾ തിരിച്ചുപോയി. ഞങ്ങൾ റൂമിൽ പോയി, റൂമിൽ പോയി ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ അടുത്ത വണ്ടി വന്നു. അടുത്ത വണ്ടി വന്നു, അതൊരു ഹോണ്ടയുടെ ഒരു സിൽവർ കളർ വണ്ടിയായിരുന്നു. ഞാൻ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വന്ന് ദാ ഈ കാണുന്ന പൊസിഷനിൽ, ഇത് ഞങ്ങളുടെ ഇങ്ങോട്ട് എൻട്രൻസിലേക്ക് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണ്. ഈ വഴി ഇങ്ങോട്ട് തീരുകയാണ്. അപ്പൊ ഈ വഴിയിൽ വന്നിട്ട് അതിനകത്ത് ആണുങ്ങളായിരുന്നു, ഞാൻ കണ്ടു അവരെ. എനിക്ക് മുഖം കൃത്യമായിട്ട് മനസ്സിലായില്ല, കാരണം അവർ എ സി ഇട്ടിരിക്കുന്നവർ അത്യാവശ്യം നല്ല ഫോഗ് ഉണ്ട്. അത്യാവശ്യം ഇവിടെ എല്ലാ വീടുകളിലും സി സി ടി വി, അത്യാവശ്യം എല്ലാവരും ഹൈ ഒരു ഹൗസിംഗ് കോളനി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാം ഹൈഫൈ ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. എല്ലാവർക്കും സി സി ടി വി ഉണ്ട്. വണ്ടി നമ്പർ എന്തായാലും ഫേക്ക് ആയിരിക്കും, ഞങ്ങൾക്ക് അതിൽ വിശ്വാസമില്ല. നമ്മൾ ഒരു വണ്ടിയുടെ നമ്പർ നമുക്ക് കിട്ടിയത് നോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇവിടെ എല്ലാവർക്കും സി സി ടി വി ക്യാമറ ഉണ്ട്. അപ്പൊ നമ്മൾ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വരുന്നുണ്ട്. സോ ഇതാണ് രണ്ടു വണ്ടി ഞാൻ പറഞ്ഞു, അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇപ്പൊ നമ്മൾ ഉറക്കമൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുക. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ വിഷ്ണുപ്പയുടെ ഹസ്ബൻഡാണ്. ഇപ്പൊ ഈ ഈ ഒരു കാര്യത്തിൽ എന്തെല്ലാം ഞങ്ങൾ രണ്ടുപേരും മരിച്ചാൽ പോലും ഞങ്ങൾ ഒരാളിനെയും ഒരു കോംപ്രമൈസിനും ഞങ്ങൾ തയ്യാറാവത്തില്ല. ഞങ്ങൾ നിങ്ങൾക്കോട് വേണ്ടിയാണ് ഞങ്ങൾ ഈ കിടന്ന് രാത്രി വരെ കിടന്ന് കഷ്ടപ്പെടുന്നത്. വേറെ ഒന്നുമല്ല, ഒരാളും ഇതുപോലെ രീതിയിലുള്ള ചീറ്റിംഗ് ഇനി ഒരിക്കലും ഉണ്ടാവരുത്. ഇപ്പൊ മരിച്ചാൽ പോലും ഞങ്ങൾ ഒരാളുടെയും എന്തൊരു കാര്യം വന്നാലും ഞങ്ങൾക്ക് എന്ത് ഓഫർ ചെയ്താലും, പല ഓഫറും ഞങ്ങൾക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്ത് ഓഫർ ചെയ്താലും ഇവരെന്ത് കാണിച്ചാലും ഞങ്ങൾ ചത്താലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവത്തുള്ളൂ. അതെ, ജോബിൻ പറഞ്ഞത് ശരിയാണ്. വല്ല കഞ്ചാവും ഒക്കെ വീട്ടിൽ കൊണ്ട് വെക്കും, ശരിയാണ്. മുറ്റത്ത് കൊണ്ട് നിട്ടാലും മതിയല്ലോ, എന്തെങ്കിലും ഡ്രഗ്സോ എന്തെങ്കിലും പൊടികളോ. അതുകൊണ്ടാണ് ഞങ്ങൾ അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ലൈവായിട്ട് ഞങ്ങൾ അപ്ഡേറ്റ്സ് അപ്പോ അപ്പൊ തന്നെ പറഞ്ഞത്. കാരണം നമുക്ക് ഇങ്ങനെ നമുക്ക് അങ്ങനെ വലിയ രാഷ്ട്രീയക്കാരുമായിട്ടോ ഒന്നും നമുക്ക് വലിയ പോലീസുകാരായിട്ടൊന്നും നമുക്ക് വലിയ പിടിപാടൊന്നുമില്ല. നമുക്ക് ആകെയുള്ള ഒരു ആശ്രയം എളമക്കര പോലീസ് സ്റ്റേഷനാണ്. കഴിഞ്ഞ ദിവസം അന്ന് ഇഷ്യൂ ഉണ്ടപ്പോൾ നമ്മൾ പാലാരിട്ടും പോലീസ് സ്റ്റേഷനിൽ പോയി, പിന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ പോയി. സബ് ഇൻസ്പെക്ടർമാരെ അല്ലാണ്ട് ഇന്നേ വരെ ജീവിതത്തിൽ അതിന് മേലുള്ള ഒരാൾക്കാരെ ഒന്നും ഞാൻ പോയി കണ്ടിട്ടില്ല. ജിയോതിൽ ആദ്യമായിട്ടാണ് ഒരു എ സി പി അങ്ങോട്ട് വിളിച്ച് എന്നെ കണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എളമക്കര പോലീസ് സ്റ്റേഷൻ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ജോബിൻ പറഞ്ഞ കമന്റ് വളരെ കറക്റ്റ്, അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പേടി. ഈ ഒന്നുകിൽ നമ്മളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കും. അത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ പോലും പോലീസുകാർ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ പോലും എന്റെ ഹസ്ബൻഡ് ശരിക്കും എന്റെ ഓഫീസിന്റെ പരിസരത്ത് ഇവർ വരുന്നുണ്ടെന്ന് പറഞ്ഞ പോലെ എന്റെ ഹസ്ബൻഡ് പോലും ശരിക്കും ആദ്യം പറഞ്ഞ 100% പോലീസുകാരിപ്പോ വരുന്നുണ്ട്.